തുടക്കുന്നിട്ടെ ഇത്രയും വലിയ തോൽവി ഇടതു മുന്നണി അവിടെ പ്രതീക്ഷിച്ചതാണോ? അല്ല, ഇത്രയും വലിയ തോൽവി എന്നുള്ളതല്ല. ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ? യഥാർത്ഥത്തിൽ അവിടെ സഹതാപ തരംഗം അത്ര മേൽ ശക്തമായിരുന്നു. എന്നാലും തോൽവി തോൽവി തന്നെയാണ്. ഞങ്ങളിവിടെ യഥാർത്ഥത്തിൽ ഗംഭീര മത്സരമാണ് ഞങ്ങൾ കാഴ്ചവെച്ചത്. ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിന് ഈ വീരവാദം വേണോ? പുതുപ്പള്ളിയിൽ കോൺഗ്രസ് ജയിക്കുന്നത് എങ്ങനെയാണ് ഒരു അത്ഭുതമായി മാറുക? അല്ലാതെ എനിക്ക് പണിയറിയാത്തതുകൊണ്ടല്ല. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പിൽ 38,000 ഭൂരിപക്ഷം കിട്ടുന്നത് എങ്ങനെയാണ് ഒരു അത്ഭുതമായി മാറുക? നീ അങ്ങനെയല്ലോ നേരത്തെ പറഞ്ഞത്. ജെയ്സി തോമസ് 20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലേക്ക് എത്തും, യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ധീരന്മാർ സ്ഥിരമായി പറയുന്ന വാക്ക് എന്താണെന്നറിയാം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ സൂര്യോദയമായിരിക്കും പുതുപ്പള്ളി, യാതൊരു സംശയവും വേണ്ട. പറഞ്ഞിട്ടില്ല. സൈക്യാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി, അതായത് അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്. ഞാനിത് രേഖപ്പെടുത്തി വെക്കുവേ. ഒരു സംശയം വേണ്ട, പുതിയ പുതുപ്പള്ളിയുമായിരിക്കും കേരള രാഷ്ട്രീയത്തിന്റെ ഗതിയെ നിർണയിക്കാൻ പോകുന്ന നിർണായകമായ തെരഞ്ഞെടുപ്പ് വിജയം തന്നെയായിരിക്കും. ഒരക്ഷരം പോലും തെറ്റിയില്ല. 38,000 ഭൂരിപക്ഷം കിട്ടുന്നത് എങ്ങനെയാണ് ഒരു അത്ഭുതമായി മാറുക? തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ വരുമെന്ന്. അപ്പയുടെ മരണത്തിന്റെ അപ്പയുടെ മന്ത്രം ഉപയോഗിച്ച് അപ്പ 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 എന്നൊറ്റ മന്ത്രമായിരുന്നു അതിൽ. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് രീതി അതായിരുന്നു, ഞാനതിനെ മോശമായി പറയല്ല. അതുപയോഗിച്ച് ജയിക്കുന്നു. സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പരിചാരിക്ക. മരണാനന്തര ബഹുമതിയായി കിട്ടിയ ഒരു പുരസ്കാരത്തെ, മരണാനന്തര ബഹുമതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കിട്ടിയത്. നിങ്ങളൊക്കെ അദ്ദേഹത്തെ ആരാധിക്കുന്നുണ്ടെങ്കിലും എനിക്ക് അങ്ങോട്ട് വലിയ വിശ്വാസമൊന്നും ഇല്ല. എന്റെ അഭിപ്രായത്തിൽ മരണാനന്തര ബഹുമതിയെ രാഷ്ട്രീയ ബഹുമതിയായി ആഘോഷിക്കുന്ന അല്പത്തമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇപ്പൊ കാണിക്കുന്നത്. പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം. ഉമ്മൻചാണ്ടിക്ക് പോലും കിട്ടാത്ത വോട്ട് അവിടെ ചാണ്ടി ഉമ്മന് കിട്ടുമ്പോൾ അതൊരു സഹതാപം മാത്രമായിട്ട് നമുക്ക് അങ്ങനെ വിലയിരുത്താൻ കഴിയുമോ? ചളമായെന്ന് തോന്നുന്നു. എനിക്കൊരു ഉപകാരം ചെയ്യൂ, പറ. നീ വാ, പൊളിക്കരുത് പ്ലീസ്. ഇന്റർനാഷണൽ കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് ഒരു വിജയം ആഘോഷിക്കണമെങ്കിൽ ഒരാൾ മരിക്കണം എന്ന് വന്നിരിക്കുന്നു. കണ്ണീര് തുടച്ചിട്ട് പറ കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു. ഇനിയും ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ, രക്ഷപ്പെട്ടോ.